വെൽക്കം ടു മൈ ചാനൽ അതുൽ ക്ലാഷസ്. സോ വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ ഒരേക്കെ സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ഇടുന്ന ആഗ്രഹിക്കുന്നുണ്ട്. സോ ഇന്ന് നമ്മൾ വീഡിയോയിൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ക്ലാൻ വാർ ലീഗ്സിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്, ക്ലാൻ ലീഡേഴ്സിന് വേണ്ടിയിട്ടും കോ ലീഡേഴ്സിന് വേണ്ടിയിട്ടും പ്ലെയേഴ്സിന് വേണ്ടിയിട്ടും. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. സോ നമ്മളിന്ന് കാഷ്വലായിട്ട് പറയാൻ പോകുന്നത് ക്ലാൻ വാർ ലീഗിനെ പറ്റി. ക്ലാൻ വാർ ലീഗിനെ പറ്റി ഞാൻ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായും പോയി കാണുക. രണ്ട് മൂന്ന് വീഡിയോസ് ബാക്ക് ചെയ്തിരുന്നു, അത് വേണമെങ്കിൽ പോയി നോക്കുക. അത് മലയാളത്തിലായിരുന്നു. സോ എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് സപ്പോർട്ടാക്കുക. സോ പറയാനുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുറേ ടിപ്സ് ആൻഡ് ട്രിക്സ് ഉണ്ട് എന്ന് പറയാം. ക്ലാൻ വാർ ലീഗ് കളിക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കേണ്ടതെല്ലാം ഞാൻ പറഞ്ഞുതരാം. സോ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ക്ലാൻ വാർ ലീഗല്ലോ എല്ലാവരും കളിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ക്ലാൻ വാർ ലീഗ് തുടങ്ങിയതുകൊണ്ട് എല്ലാവരും കളിക്കുന്നുണ്ടാവും. പിന്നെ സീസൺ ബാങ്കിൽ നിന്ന് കുറേ ഗോൾഡും ഡാർക്ക് എലിക്സറും എലിക്സറും എല്ലാം കിട്ടിയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ കാണാൻ പറ്റും എലിക്സറും ഡാർക്ക് എലിക്സറും ഫുള്ളാണ്. ബാക്കി ഗോൾഡിനെ കൊണ്ട് അപ്ഗ്രേഡ്സ് എല്ലാം ആക്കുന്നുണ്ട്, എലിക്സറിനെ കൊണ്ടൊരു അപ്ഗ്രേഡും ഇല്ല. പിന്നെ ബാർബേരിൻ കിങ് ആകെയുള്ള ടി എച്ച് എയ്റ്റിൽ. സോ ബാർബേരിൻ കിങ്ങിനെ അപ്പാക്കിയിട്ട് ഫുൾ മാക്സ് ആക്കി വെച്ചിട്ടുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് കൊടുക്കാം. പിന്നെ ക്ലാൻ വാർ ലീഗിനെ പറ്റി കാര്യമായിട്ട് പറയാൻ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇപ്പം എൻ്റെ ക്ലാൻ്റെ അവസരം എടുത്തു നോക്കിയാൽ ഞാൻ മാത്രമേ അറ്റാക്ക് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ മാത്രമേ അറ്റാക്ക് ചെയ്തിട്ടുള്ളൂ, അത് രണ്ട് സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ലാസ്റ്റിൽ അറ്റാക്ക് ചെയ്യാൻ നോക്കുക മാക്സിമം. അത് എന്തിനാന്ന് വെച്ചാൽ ലാസ്റ്റിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് ആരെല്ലാം അറ്റാക്ക് ചെയ്യണം, എത്ര 3 സ്റ്റാർ വേണോ എത്ര 2 സ്റ്റാർ വേണമെല്ലാം തിരിയും. സോ അങ്ങനെ നോക്കിയിട്ട് അറ്റാക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു ലാസ്റ്റ് അഡ്വാൻറ്റേജ് കിട്ടിയിട്ട് നിങ്ങൾക്ക് വിക്ടറി ഉറപ്പാക്കാൻ പറ്റും. പിന്നെ മാക്സിമം വിക്ടറി സുഖമായിട്ട് ജയിക്കാൻ പറ്റും. ഇപ്പം ടേബിൾ കാണിച്ചുതരാം. നമ്മളിപ്പോൾ 6th പൊസിഷനിലാണ്, ആരും കളിച്ചിട്ടില്ല, എല്ലാവരും രാത്രി കളിക്കാൻ വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് മാക്സിമം ടാക്ടിക്സ് വലിയ വലിയ പ്ലേയേഴ്സ് എല്ലാം ചെയ്യുക. ലാസ്റ്റ് കളിച്ചിട്ട് പൊട്ടണ എന്താ പറയുക സ്റ്റാർസ് എല്ലാം കൂട്ടിയിട്ട് അവരെ അത്ഭുതപ്പെടുത്തുക. നമ്മളും അങ്ങനെ തന്നെ വിചാരിക്കുന്നത്. 7 hour 3 minutes ബാക്കിയുണ്ട്, അപ്പോൾ ഞാൻ മാത്രമേ കളിച്ചിട്ടുള്ളൂ. അതും എനിക്ക് TH10 ബേസോ കിട്ടിയില്ല. ഇതാണ് എൻ്റെ മിറർ. ഇപ്പോൾ ക്ലാൻ വാർ ലീഗ് കളിക്കുമ്പോൾ മിറർ ബേസ് മാക്സിമം കളിക്കാൻ ശ്രമിക്കുക. ലോവർ ബേസ് പ്ലെയേഴ്സ് മിറർ ബേസ് തന്നെ കളിക്കുക, മേലെ പോകാൻ പാടില്ല. മിറർ ബേസ് കളിച്ചിട്ട് 15th 14th പ്ലെയേഴ്സെല്ലാം മിറർ ബേസ് കളിച്ചിട്ട് മാക്സിമം സ്റ്റാർസ് കിട്ടാൻ നോക്കുക. ഫുൾ സ്റ്റാർ കിട്ടിയിട്ടില്ലെങ്കിൽ മേലെ ഇപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇപ്പോൾ 1 സ്റ്റാർ അങ്ങനെ വേണമെങ്കിൽ മേലത്തെ ആൾക്കാർ വന്നിട്ട് താഴെ കളിക്കുക, എന്നിട്ട് 1 സ്റ്റാർ ഫുള്ള് 3 എണ്ണം ആക്കിയിട്ട് കൊണ്ടുപോകുക. അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും. സോ എന്താ പറയുക, നിങ്ങൾ നോക്കി ചെയ്യാം, അതാണ് പറയാനുള്ളത്. ഇപ്പം മേലത്തെ ബേസിൻ്റെ ആൾക്കാർക്ക് ടഫ് ആളാണെങ്കിൽ നിങ്ങളെ താഴത്തെ ബേസ് വന്നിട്ട് അവർക്ക് കളിക്കാൻ സാധിക്കും. എന്നിട്ട് സുഖമായിട്ട് അവർക്ക് ജയിച്ചിട്ട് ഒരു എക്സ്ട്രാ സ്റ്റാർ നേടാൻ, അതൊരു വലിയ നേട്ടമായിട്ട് ജയിക്കാൻ പറ്റും. സോ എൻ്റെ ബേസ് TH തന്നെ കിട്ടിയത്. എന്നിട്ട് എനിക്ക് 2 സ്റ്റാർ എങ്ങനെയല്ലോ കിട്ടി കഷ്ടിച്ചിട്ട്. എൻ്റെ റീപ്ലേ നോക്കാം, അതിൻ്റെ മുമ്പിൽ ഞാൻ ഒന്ന് വോളിയം കുറക്കുന്നുണ്ട്, പറയുന്നത് കേൾക്കൂല. സോ എന്താ പറയുക, ഒരു റീപ്ലേ കണ്ടുനോക്കാം. ആ റീപ്ലേയില് എന്താ പറയുക, ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ CC എല്ലോ നല്ലോണം എടുത്തിട്ട് പോവുക. CC നല്ലോണം ഡൊണേറ്റ് ചെയ്തിട്ട് ആ പ്ലെയേഴ്സിനെ ഒന്ന് മാക്സിമം അറ്റാക്ക് ചെയ്യാൻ എന്താ പറയുക സഹായിക്കുക. മാക്സിമം ആയിട്ട് അവർ എന്തായാലും ഒരു 1 സ്റ്റാറോ 2 സ്റ്റാറോ അടിക്കാൻ നോക്കുക. ടഫ് ബേസ് ആണെങ്കിലും 1 സ്റ്റാർ അടിക്കാൻ നോക്കുക എന്തായാലും. അതാണ് മെയിൻ കാര്യം. ഞാൻ ഫാസ്റ്റ് കാണിച്ചുതരാം, എന്നിട്ട് ഞാൻ ടിപ്സ് ആൻഡ് ട്രിക്സ് പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇത് കാണിച്ചുതരാം, TH10 എങ്ങനെയാണ് ഞാൻ 2 സ്റ്റാർ അടിച്ചത്. അത് മറ്റേ എയർ സ്വീപ്പറിൻ്റെ ബാക്ക് സൈഡിൽ ഞാൻ അറ്റാക്ക് ചെയ്തത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡ്രാഗൺ അറ്റാക്ക് ആണ്. പിന്നെ ബലൂൺസ് വിട്ട്, CC ബലൂൺസ് ഇപ്പോഴത്തെ സൈഡിൽ വിട്ട്. പിന്നെ ബാർബേറിയൻ കിങ്ങിനെ അടി ഇറക്കിയിട്ടുണ്ട്. പിന്നെ അത് എങ്ങനെയാണ്, പിന്നെ CC ട്രൂപ്സ് വരും, അത് ഡ്രാഗൺ ശ്രദ്ധിച്ചോളൂ. അത് നിങ്ങൾ നോക്കിയിട്ട് ഇറക്കണം. ബലൂൺ ഇറക്കുമ്പോൾ ഇലക്ട്രോ ഡ്രാഗണിൻ്റെ മുമ്പ് പെട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്, ഒരു ബലൂണും ബാക്കി ഉണ്ടാവില്ല. പിന്നെ എയർ ഡിഫെൻസ് എല്ലാത്തിനെയും ഡ്രാഗൺസിനെ തീർക്കും. സോ എല്ലാവരും നോക്കി ഇറക്കുക. ഇതെൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു, ലക്കിലാണ് 2 സ്റ്റാർ കിട്ടിയത്. 52% നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അത് അത്രയേ ഉള്ളൂ. സോ നമുക്ക് വാർമാപ്പിൽ തിരിച്ചു പോവാം. പിന്നെ വേറെ പറയാനുള്ളത് വെച്ചാൽ
മിറർ ബേസ് അറ്റാക്കിയ പിന്നെ ലാസ്റ്റ് ടൈമായിട്ട് നിങ്ങളുടെ പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ആക്കിയിട്ട് അതിൽ ചാറ്റ് ചെയ്തിട്ട് ആരെന്ത് അറ്റാക്ക് ചെയ്യണോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ചാറ്റിൽ തന്നെ നിങ്ങൾ പറയാം നിങ്ങൾ എന്ത് അറ്റാക്ക് ചെയ്യണോ എന്ത് അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ബെസ്റ്റ് അറ്റാക്ക് ചെയ്താൽ ലീഡറോട് ഡിസ്കസ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യുക. അപ്പം നല്ലൊരു പിടുത്തം കിട്ടും. പിന്നെ ഒരു നല്ലൊരു ടീം ലീഡർ ഉണ്ടെങ്കിൽ നല്ലോണം മുമ്പോട്ട് പോകാൻ കഴിയും. സോ അതാണ് നല്ലത്. നല്ല ആക്റ്റീവ് ലീഡർ ആണെങ്കിൽ എന്തായാലും നിങ്ങളെ ജയത്തിലേക്ക് തന്നെ കൊണ്ടുപോകും. പിന്നെ നല്ലൊരു മെഡലും കിട്ടും. എൻ്റെ ഗോൾഡ് ലീഗ് 3 ആണ്. അപ്പം ഗോൾഡ് ലീഗ് 3-ൽ ഫസ്റ്റ് ആയാലും നല്ലൊരു മെഡല് സമ്മാനമായിട്ട് കിട്ടും. അത് ലാസ്റ്റ് പോയാൽ ഷോപ്പിൽ പോയിട്ട് ലീഗ് ഷോപ്പിൽ പോയാൽ നിങ്ങൾക്ക് കുറേ സാധനങ്ങൾ കാണാൻ പറ്റും. ഹാമറോ സ്പെൻസറും പറ്റും. ഹാമറോ അടിച്ചാൽ അത്രയും ഗുണം ഉണ്ടാവും. സോ നിങ്ങൾ നോക്കി കളിക്കുക. പിന്നെ വേറെ പറയാനുള്ളത് ക്ലാൻവാർ ലീഗിൽ വലിയ വലിയ പ്ലെയേഴ്സിനെ എടുത്തിട്ട് പോവുക. TH 7 & below എടുക്കാണ്ടിരിക്കാൻ നോക്കുക. വേറെ പ്ലെയേഴ്സ് ഇല്ലെങ്കിൽ അവർ എടുക്കുക, ഇല്ല ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിലും എടുക്കുക. പിന്നെ എടുക്കുക ഹയർ TH പ്ലെയേഴ്സിനെ മാക്സിമം എടുക്കാൻ നോക്കുക. ഉണ്ടെങ്കിൽ അതിന് മാക്സിമം TH ലെവൽ പ്ലെയേഴ്സിനെ എടുക്കാൻ നോക്കുക. പിന്നെ മാക്സിമം ആയിട്ട് നല്ലോണം ഡോമിനേറ്റ് ചെയ്ത് കളിക്കാൻ നോക്കുക. അതാണ് മാക്സിമം നോക്കേണ്ടത്. പിന്നെ മിറർ ബേസ് അറ്റാക്ക് ചെയ്യാൻ നോക്കുക, പറഞ്ഞു ഫസ്റ്റ് പറഞ്ഞ പോലെ. പിന്നെ CC എല്ലാ ട്രൂപ്സ് എല്ലാം കൊടുത്തിട്ട് പോവുക. പിന്നെ വേറെ പറയാനുള്ളത് വേറെ എയർ അറ്റാക്ക് വിട്ടിട്ട് നല്ലൊരു ഡിഫൻസ് സെറ്റ് ചെയ്ത് വെക്കും. എല്ലാവരും എല്ലാ ടീം മെമ്പേഴ്സ് ഫുള്ള് നല്ലൊരു ഡിഫൻസ് സെറ്റ് ചെയ്ത് വെച്ചാൽ എനിമി ടീമിന് എന്താ പറയുക കൂടുതൽ സ്റ്റാർസ് കിട്ടാണ്ടാവും. സോ നമുക്കൊരു അഡ്വാൻറ്റേജും ആവും, നമ്മളൊരു വിധത്തിൽ രക്ഷപ്പെടുകയും ചെയ്യും. പിന്നെ നമ്മൾ എന്തായാലും ജയിക്കുകയും ചെയ്യും. പിന്നെ സുഖമായിട്ട് നമുക്ക് വിക്ടറി ഉറപ്പാക്കാൻ സാധിക്കും. സോ എല്ലാവരും നോക്കേണ്ടത് നല്ലോണം ബേസ് സെറ്റാക്കി വെക്കുക. ഏത് ലെവൽ ഏത് TH പ്ലെയേഴ്സും അറ്റാക്ക് ചെയ്തോട്ടെ, എന്തായാലും ബേസ് സെറ്റാക്കി നോക്കുക. നിങ്ങളെ എതിർ ഇപ്പം നിങ്ങൾ TH ഇല്ലെങ്കിൽ TH പ്ലെയേഴ്സ് നിങ്ങളെ ബേസ് പൊട്ടിക്കാണ്ടിരിക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. സോ എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക് ഫോർ ക്ലാൻവാർ ലീഗ്. സോ എല്ലാവരും എൻജോയ് ചെയ്ത് പൊളിക്കുക ക്ലാൻവാർ ലീഗ്, ജയിച്ചിട്ട് വരിക. സോ താങ്ക് യു ഗായ്സ് ഇങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട്. ഇപ്പോൾ നിങ്ങൾ ചാനൽ പുതിയതാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. പിന്നെ ഇനിയും പുതിയ വീഡിയോസ് ക്ലാൻസ് ഓഫ് ക്ലാൻസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിനോടെല്ലാം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ക്ലാൻ മെമ്പേഴ്സിനോടും ഷെയർ ചെയ്യുക. താങ്ക് യു ഓൾ, താങ്ക് യു. അടുത്ത വീഡിയോയിൽ കാണാം ഗായ്സ്.